ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എല്ലാവർക്കും തളികയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമുക്ക് പാപത്തോടെയാണ് ഞാൻ പിറന്നത്. അപ്പോൾ പാപത്തോടെയാണ് നമ്മൾ പിറന്നതെങ്കിൽ നമ്മളെല്ലാവരും പാപികളാണ്. ഈ തിരിച്ചറിവ് നമുക്ക് ഉണ്ടാവണം. അത് നമുക്ക് ഉണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. പാപത്തോടെയാണ് ഞാൻ പിറന്നത്. അമ്മയുടെ ഉദരത്തിൽ ഉരുവായപ്പോഴേ ഞാൻ പാപിയാണ്. നമ്മിൽ പാപമില്ലാത്തവരായി ആരുമില്ല. എന്നാൽ ഞാൻ പാപിയാണ് എന്ന തിരിച്ചറിവാണ് നമ്മെ ദൈവത്തോടടുപ്പിക്കുന്നതും സ്വർഗത്തിന് അവകാശിയാക്കുന്നതും. എന്നാൽ അങ്ങ് പാപം പൊറുക്കുന്നവനാണ്. അതുകൊണ്ട് ഞങ്ങൾ അങ്ങയുടെ മുൻപിൽ ഭയഭക്തിയോടെ നിൽക്കുന്നു. എൻ്റെ പാപം എപ്പോഴും എൻ്റെ കൺമുൻപിലുണ്ട്. ദാവീദിനെ പോലെ ഈ ഒരു തിരിച്ചറിവിലേക്ക് വരുമ്പോഴാണ് നമ്മൾ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളാകുന്നത്. യോഹന്നാൻ ശ്ലീഹയും ഇപ്രകാരം പറയുന്നുണ്ട്, നമുക്ക് പാപമില്ലെന്ന് നാം പറഞ്ഞാൽ അത് ആത്മവഞ്ചനയാകും. അപ്പോൾ നമ്മിൽ സത്യമില്ലെന്ന് വരും. എന്നാൽ നാം പാപങ്ങൾ ഏറ്റുപറയുന്നെങ്കിൽ അവൻ വിശ്വസ്തനും നീതിമാനുമാകയാൽ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതികളിലും നിന്ന് നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യും. ഈയൊരു തിരിച്ചറിവും ഏറ്റുപറച്ചിലുമാണ് ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ഇപ്രകാരമൊരു തിരിച്ചറിവും ഏറ്റുപറച്ചിലുമാണ് പാപത്തിൻ്റെ പിടിയിലായ അഗസ്റ്റിനെ വിശുദ്ധനാക്കി മാറ്റിയത്. ഇതേപോലെ ഒരു തിരിച്ചറിവാണ് സാവൂളിനെ വിശുദ്ധ പൗലോസാക്കി മാറ്റിയതും. അദ്ദേഹം ഇപ്രകാരം പറയുന്നു, ഞാൻ പാപികളിൽ ഒന്നാമനാണ്. ഇപ്രകാരം ഏറ്റുപറഞ്ഞവരെല്ലാം ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവരായി മാറി. അങ്ങനെയെങ്കിൽ നമുക്കും എന്തുകൊണ്ട് ആയിക്കൂടാ? ദൈവം നമ്മുടെ പിതാവാണ്. നാമെല്ലാം ദൈവത്തിൻ്റെ മക്കളാണ്. ദൈവം സ്നേഹമാണ്. അതുകൊണ്ടാണ് യോഹന്നാൻ ശ്ലീഹ ഇപ്രകാരം പറയുന്നത്, കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിച്ചത്. ദൈവമക്കളെന്ന് നാം വിളിക്കപ്പെടുന്നു. നാം അങ്ങനെയാണ് താനും. ഈ സ്നേഹം ധൂർത്തുപുത്രൻ്റെ ഉപമയിലൂടെയും നമുക്ക് കാണാൻ സാധിക്കും. ധൂർത്തുപുത്രൻ പാപം ചെയ്ത് പിതാവിൽ നിന്ന് അകന്നുപോയി ദുരിതത്തിലായപ്പോൾ അവൻ പിതാവിൻ്റെ സ്നേഹം ഓർത്തു. അപ്പോൾ പിതാവിൻ്റെ അടുത്ത് ചെന്ന് തൻ്റെ പാപങ്ങൾ ഏറ്റുപറയാൻ അവൻ തീരുമാനിച്ചു. അവന് ഇത്ര മാത്രമേ പറയേണ്ടി വന്നുള്ളൂ, പിതാവേ, സ്വർഗത്തിനെതിരായും നിൻ്റെ മുൻപിലും ഞാൻ പാപം ചെയ്തു. നിൻ്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടാൻ ഞാൻ ഇനി യോഗ്യനല്ല. ഈ വചനഭാഗം ധ്യാനിച്ചപ്പോൾ നമ്മൾ ഓർക്കുകയാണ്, പിതാവിൻ്റെ സ്നേഹം എത്ര വലുതാണ്. ഇപ്രകാരം പറയണമെന്ന് തീരുമാനമെടുത്തുകൊണ്ടാണ് അവൻ പിതാവിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. എന്നാൽ പിതാവ് അകലെ നിന്നു തന്നെ അവനെ കണ്ട് മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് ചുംബിക്കുകയാണ്. ഈ ചുംബിച്ച ശേഷം മകൻ പിതാവിനോട് ഏറ്റുപറയുന്നത്, പാപങ്ങൾ ഏറ്റുപറയാനുള്ള നമ്മുടെ ഉറച്ച തീരുമാനം പോലും എത്രയോ വലുതാണെന്ന് ഈ ഉപമയിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇപ്രകാരമുള്ള പല ഏറ്റുപറച്ചലുകളുടെയും ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കുന്ന സംഭവങ്ങൾ ധാരാളം നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ കാണാനായിട്ട് സാധിക്കും. ദൈവം പാപത്തെയാണ് വെറുക്കുന്നത്, പാപിയെ അവിടുന്ന് വെറുക്കുന്നില്ല, സ്നേഹിക്കുകയാണ് ചെയ്യുന്നത്. നീതിമാന്മാരെ വിളിക്കാനല്ല, പാപിയെ വിളിക്കാനാണ് വന്നതെന്ന് അവിടുന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്ക് പാപിയായ എന്നിൽ കനിയണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളുടെ പ്രാർത്ഥന തീർച്ചയായും കേൾക്കും. പാപം പൊറുക്കുന്നവനാണ് അങ്ങ്. ഈ തിരിച്ചറിവ് നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ടായിരിക്കണം.
ഈ ഭാഗം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. ഓക്കെ, താങ്ക് യു.